നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന നല്ലൊരു നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ സിമ്പിളായിട്ട് വെക്കാൻ പറ്റുന്ന ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അതിനാവശ്യമുള്ള സാധനങ്ങൾ 1/2 കിലോ സവാള, 2 ഉരുളക്കിഴങ്ങ്, 2 തക്കാളി, ഇഞ്ചിയും വെളുത്തുള്ളി, മല്ലിപ്പൊടി 3 ടേബിൾ സ്പൂൺ, ചിക്കൻ മസാല 2 ടേബിൾ സ്പൂൺ, ഗരം മസാല 1 ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ, മുളക് പൊടി നോർമൽ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി മിക്സ് ചെയ്തതാണ് 3 ടേബിൾ സ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പില കടുക് നന്നായി പൊട്ടി വരുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ സവാള ഇടുവാണ്. സവാള നല്ല തിന്നായിട്ട് തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. സവാള ആയതുകൊണ്ട് അത്രയും സവാളയും കൂടെ ഉള്ളതുകൊണ്ട് കുറച്ച് സമയം എടുക്കും നല്ലതായിട്ട് ഫ്രൈ ആയി വരാൻ വേണ്ടി. നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. സവാള പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടി 2 സ്പൂൺ ഉപ്പിടുവാൻ. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഹൈ ഫ്ലെയിമിൽ ഇട്ട് തന്നെയാണ് നമ്മളിതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്നേരം തന്നെ സവാള നന്നായിട്ട് എളുപ്പം ഫ്രൈ ആയി കിട്ടത്തുള്ളൂ. നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അതിനുശേഷം നമ്മൾ കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കണം. അത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി നല്ല സ്മെല്ലൊക്കെ വരണം. അതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ചതച്ചുകൊണ്ട് വന്നതാണ് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് അതും കൂടെ നമ്മൾ ഇട്ടു. അതിനുശേഷം അതും കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടുകൊണ്ട് അടി പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കെല്ലാം ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അടുത്ത് തന്നെ നിൽക്കണം നമ്മൾ. നന്നായിട്ട് ഇളക്കണം. കുറച്ചൊക്കെ അടി പിടിച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ കറിയെല്ലാം ശരിയാക്കി ചിക്കനൊക്കെ ഇട്ട് കഴിയുമ്പോൾ അടിയിൽ നിന്നെല്ലാം ഇതായിട്ട് വന്നോളൂ. ഒരു പ്രശ്നവുമില്ല. എന്നാലും വലുതായിട്ട് കരിയാതെ നോക്കിക്കോണം. അതിന് ശേഷം നമ്മൾ ഉരുളക്കിഴങ്ങ് ഇട്ടു. ഉരുളക്കിഴങ്ങ് കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഉരുളക്കിഴങ്ങ് ഫ്രൈ ആയി വരണോ അങ്ങനെ ഒരു നിർബന്ധവും ഇല്ല. അത് ലാസ്റ്റ് നമുക്ക് ചിക്കൻ്റെ കൂടെ വെന്ത് കിട്ടിക്കോളും. ഉരുളക്കിഴങ്ങ് കൂടി ഇട്ടുകൊണ്ട് ചിക്കൻ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും കൂടെ ഒന്ന് ട്രൈ ചെയ്യണം. അന്നേരം അറിയാൻ പറ്റും. മഞ്ഞൾപ്പൊടി ഇട്ടു. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നമ്മൾ മല്ലിപ്പൊടിയും കൂടെ അങ്ങ് ഇടാൻ പോവാണ്. മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അത് നല്ലതായിട്ട് ഫ്രൈ ആയി വരണം. നന്നായിട്ട് ഇളക്കി കൊടുത്ത് നന്നായി ഫ്രൈ ആയി വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അതിൻ്റെ പച്ചമണമെല്ലാം മാറി. അതിന് ശേഷം നമ്മൾ ചിക്കൻ മസാല ഇട്ടു. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഗരം മസാല ഇടാൻ പോകും. അതിന് ശേഷം നമ്മൾ ഗരം മസാലയും ചിക്കൻ മസാലയും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം തന്നെ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് നമ്മുടെ ചിക്കൻ കറിക്ക്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ലതായി ഫ്രൈ ആയി ഇതിൻ്റെ പച്ചമണം എല്ലാം മാറിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ മുളക് പൊടിയും കൂടി ഇടണം. മുളക് പൊടി ഇട്ടിട്ട്
ഫ്ലെയിം ഒന്ന് ലോയിലോട്ട് ആക്കിയേക്കണം, അല്ലെങ്കിൽ മുളക് പൊടി എല്ലാം കരിഞ്ഞു പോകും. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ആ പച്ചമണം എല്ലാം മാറി മുളക് പൊടിയെല്ലാം നന്നായിട്ട് ഫ്രൈ ആവുന്നവർ തന്നെ ഇളക്കി കൊടുക്കുകയും വേണം. എന്നാലേ നമ്മുടെ ചിക്കൻ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നന്നായി ഫ്രൈ ആയി വരണം. നന്നായി ഫ്രൈ ആയി ചിക്കൻ അതിന് ശേഷം നമ്മളിട്ടു. ചിക്കനും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കണം. ആ മസാലകളും അതെല്ലാം ചിക്കന് നന്നായിട്ട് പിടിക്കണം. എല്ലാ സൈഡിൽ കൂടെ ഇളക്കി കൊടുക്കുകയും വേണം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായി ഫ്രൈ ആയി നല്ലതായിട്ട് അതിനകത്തെല്ലാം ഗ്രേവി എല്ലാം പിടിക്കുന്നവരെയും നമ്മൾ ഇളക്കി കൊടുക്കണം. ചിക്കൻ്റെ വെള്ളമെല്ലാം വറ്റി നന്നായിട്ട് ഇതായി കഴിഞ്ഞപ്പം ഇച്ചിരി ഡ്രൈ ആയി വരും. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തക്കാളിപ്പഴം കൂടി ഇടണം. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമുക്ക് ഈ തക്കാളിപ്പഴമൊക്കെ വേഗം തന്നെ വാടിക്കിട്ടും. നല്ല ചൂടുള്ള ചിക്കനകത്ത് ഇട്ടുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വാടിക്കിട്ടുകയും ചെയ്യും. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ആ തക്കാളിയെല്ലാം നല്ലതായിട്ടൊന്ന് വെന്ത് വരണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ചിക്കൻ കറി അടിയിൽ പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതിനുശേഷം നമ്മൾ തക്കാളിയൊക്കെ ചെറുതായിട്ട് വാടി വരുന്നുണ്ട്. നന്നായിട്ട് വാടി വന്നു. നമ്മുടെ കയ്യിൽ കുറച്ച് മല്ലിയില ഉണ്ടായിരുന്നു, അതും കൂടെ നമ്മൾ ഇടുവാനേ. മല്ലിയില ഇട്ട് കഴിയുമ്പോൾ ചിക്കൻ കറിക്ക് നല്ല ടേസ്റ്റും കിട്ടും, നല്ലൊരു ഫ്ലേവറും കിട്ടും. അതുകൊണ്ട് മല്ലിയില ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് മല്ലിയില ഇടുക തന്നെ വേണം. അതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. മല്ലിയിലെല്ലാം നന്നായിട്ടൊന്ന് വാടി നല്ലൊരു മണമൊക്കെ വന്നു. അതിന് ശേഷം തക്കാളിയും വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു. വെള്ളം അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് ഒഴിക്കാം. എന്തായാലും ചിക്കനകത്ത് കുറച്ച് വെള്ളം ഉണ്ടാവും, അതും കൂടെ ഇറങ്ങിയിട്ട് നമുക്ക് അതനുസരിച്ച് വെള്ളം ഒഴിക്കണം. പിന്നെ ഗ്രേവി കൂടുതൽ വേണ്ടുന്നവർക്ക് ഇച്ചിരി കൂടുതൽ വെള്ളം ഒഴിക്കുകയും വേണം. നമുക്കിപ്പം വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് ഇളക്കി നോക്കുമ്പോൾ അറിയാൻ പറ്റും നമുക്ക് എത്ര തിക്കായിട്ടായിരിക്കുന്നതെന്ന് അറിയാൻ പറ്റും. അപ്പോൾ അത് നമുക്ക് വെന്ത് കഴിയുമ്പം കുറച്ചുകൂടെ നമുക്ക് തിക്കായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അതനുസരിച്ച് വേണം നമുക്ക് വെള്ളം ഒഴിക്കാൻ. ചിക്കൻ കറി എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള ഗ്രേവി തന്നെ വന്നിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെ കഴിക്കണമെങ്കിൽ കുറച്ച് നമുക്ക് ഗ്രേവി വേണമല്ലോ. അതെല്ലാം വെന്ത് വന്നു. പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടുകയും ചെയ്യും. അതിന് ശേഷം നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നല്ലതായിട്ട് ചിക്കനും വെന്ത് വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം.